കുഞ്ചൻ നമ്പ്യാർ രചിച്ചത് എന്ന് കരുതപ്പെടുന്ന ഭഗവദ്ദൂത് 14 വൃത്തം 7 ഖണ്ഡത്തിലെ പാഞ്ചാലിയുടെ അപേക്ഷ. ദൂതിനു പോകുന്ന കൃഷ്ണനോട് പാഞ്ചാലി അപേക്ഷിക്കുന്ന ഭാഗം. കമലാകാന്തന്റെ കാരുണ്യശീലന്റെ കമനീയാംഗന്റെ കാമസമാനന്റെ ഗമന സന്നാഹം കേട്ടു വിഷാദിച്ചു കമനി പാഞ്ചാലി ദേവനാരായണ. പിഴുകി വാഴുന്ന ദുഃഖങ്ങളോർക്കയ ഒഴുകി വീഴുന്ന നേത്രജലങ്ങളിൽ മുഴുകി വന്നവൾ കാർമുകിൽ വർണ്ണനെ തൊഴുതു ചൊല്ലിനാൾ ദേവനാരായണ. കരുണവാരിധേ കരുണാവാരിധേ കൗരവ പാഴരിൽ കരുണയാലിത്തം കാട്ടുന്നതോ ഭവാൻ. കരുണാവാരിധേ കൗരവ പാഴരിൽ കരുണയാലിത്തം കാട്ടുന്നതോ ഭവാൻ. ചരണദാസിയാം പാഞ്ചാലിയെ കൂടെ സ്മരണം ചെയ്താലും ദേവനാരായണ. അവരു ചെയ്യുന്ന ധിക്കാരമൊക്കവേ ഭുവനനായക നീയും മറന്നിതോ. അവനിനാഥന്മാരെന്നുടെ കന്ദന്മാർ അറിയുന്നീലൊന്നും ദേവനാരായണ. മലകൾ കാടുകൾ തോടും പുഴകളും കലകൾ പന്നികൾ എന്നിവ വൃന്ദവും സുലഭമാം ദിക്കിലെൻ പ്രിയന്മാർക്കിപ്പോൾ സുഖമെന്നായി വന്നു ദേവനാരായണ. ഇഹലോകങ്ങളിൽ ആഗ്രഹമെന്നതും അഹമെന്നുള്ളൊരു ഭാവവും കൂടാതെ മഹിതമായുള്ള വേദാന്തശീലം ആ നൃപതിമാർക്കാകാ ദേവനാരായണ. വിമതന്മാരുടെ വീര്യം ശമിപ്പിപ്പ ക്ഷമയും നന്നല്ല സാമവും നന്നല്ല സമരം ചെയ്യേണം സാഹസം ചെയ്യേണം ശ്രമവും ചെയ്യേണം ദേവനാരായണ. നയങ്ങൾ ചിന്തിച്ചു നാടും ഉപേക്ഷിച്ചു ജയവും കൂടാതെ കാലം കഴിക്കുമ്പോൾ ഭയം കൊണ്ടിങ്ങനെ മേവുന്നു എന്നിപ്പോൾ അയശസ്സുണ്ടാകും ദേവനാരായണ. ബലങ്ങളില്ലാഞ്ഞോ ബന്ധുക്കളില്ലാഞ്ഞോ വിഭവമില്ലാഞ്ഞോ വീര്യമതില്ലാഞ്ഞോ ഖലജനത്തിൻ്റെ കാൽ പിടിച്ചിടുന്നു വലിയ വീരന്മാർ ദേവനാരായണ. അപരാധം പണ്ടു വൈരികൾ ചെയ്തതും ഉപകാരം എന്നു കൽപ്പിച്ചു കാന്തന്മാർ. അപവാദം കേട്ടാൽ ആധിയുമില്ലല്ലോ നൃപതിമാർക്കിപ്പോൾ ദേവനാരായണ. തടിച്ച കീചകൻ എന്റെ തലമുടി പിടിച്ച നേരത്തെങ്ങമ്പോടവനെയും അടിച്ചു കൊന്നൊരു വീരൻ മൃഗോദരൻ മടിച്ചതെന്തിപ്പോൾ ദേവനാരായണ. കനത്ത സങ്കടത്തോടു മരുവുന്ന ജനത്തെയോർക്കാതെ ദൂതിനു ഭാവിച്ചു ധനത്തെ നേടുന്ന വൈരിയെ സേവിപ്പാൻ എഴുന്നള്ളത്തുണ്ടോ ദേവനാരായണ. കഴിഞ്ഞ വസ്തുക്കൾ മാനിക്കുമാറായി അഴിഞ്ഞു നമ്മുടെ പൗരുഷ ബന്ധനം ഒഴിഞ്ഞു ഭാഗ്യവും ധർമ്മവും ശർമ്മവും വിരവിലിങ്ങനെ ദേവനാരായണ. കുരുകുലാധിപൻ തന്നോടുമെല്ലവെ സരസമം വണ്ണം ദൂതരുൾ ചെയ്യുമ്പോൾ മുരഹര മുരഹര
ഭവാൻ എന്റെ തലമുടി നിരൂപിച്ചേക്കണം ദേവനാരായണ. അറിയക്കൊന്നു ഞാൻ ചോരപുഴണ്ടൊരു കരതലം കൊണ്ടു നിന്നുടെ കേശത്തെ തിരുകിടുന്നുണ്ടെന്നേരം കോപം കൊണ്ടരുളി ഭീമനും ദേവനാരായണ. വിഫലമായി വന്നു വീരന്റെ ഭാഷിതം, വിഫലമായി വന്നു വീരന്റെ ഭാഷിതം. വിഭുതയില്ലായ്കയല്ലിഹ കാരണം, വിഗത ഭാഗ്യയാമെന്നുടെ ദോഷത്താൽ അഖിലം നിഷ്ഫലം ദേവനാരായണ. പതികളൊന്നല്ല രണ്ടല്ല മൂന്നല്ല, ചതുരവീരന്മാരഞ്ചുണ്ടു കാന്തന്മാർ. മതിവിഷാദത്തെ പൊക്കുവാൻ എന്നുടെ മതിയാകും അവർ ദേവനാരായണ. പരിഭവം തീർന്നു മോദേന വാഴുവാൻ, ശിരസിമേ വിധി ലേഖനം ചെയ്തില്ല. പരദോഷം വൃഥാ ചിന്തിക്കുന്നെന്തു ഞാൻ, പരമപുരുഷ ദേവനാരായണ. പഴുതിലെന്തിനു ഞാൻ പറഞ്ഞിടുന്നു, പഴമയുള്ളവർ നിങ്ങളെല്ലാവരും, വഴികളെല്ലാം ഗ്രഹിച്ച മഹാജനം. പഴുതിൽ ചാടുമോ ദേവനാരായണ? അഴകല്ലാതുള്ളോരാരംഭം കാണുമ്പോൾ അഴൽ പിടിച്ചു പറഞ്ഞിടും നാരിമാർ. വഴിയെ ബോധിച്ചു ചൊല്ലേണമെന്നില്ല, പിഴയും വന്നിടും ദേവനാരായണ. കിഴിയുന്നാകിലും ശത്രുജനങ്ങൾക്കു കിഴിയും വച്ചു നമസ്കരിച്ചിടിലും, പിഴകൾ ചെയ്കിലും ദുര്യോധനാദിയെ തൊഴുതുവാഴ്കിലും ദേവനാരായണ. യുവതിമാർക്കെന്തു ചോദ്യമെന്നിങ്ങനെ ഭുവനവീരന്മാർ ചൊല്ലുമെൻ കാന്തന്മാർ. കിഴിയുന്നാകിലും ശത്രുജനങ്ങൾക്കു കിഴിയും വച്ചു നമസ്കരിച്ചിടിലും, പിഴകൾ ചെയ്യിലും ദുര്യോധനാദിയെ തൊഴുതുവാഴ്കിലും ദേവനാരായണ. യുവതിമാർക്കെന്തു ചോദ്യമെന്നിങ്ങനെ ഭുവനവീരന്മാർ ചൊല്ലുമെൻ കാന്തന്മാർ. ശിവനെന്നല്ലാതെ മിണ്ടരുതിക്കാലം ഭുവനനായക ദേവനാരായണ. പറഞ്ഞ വാക്കിനു നേരില്ലാത്താളുകൾ നിറഞ്ഞു ലോകത്തിൽ എന്നുടെ ഗോവിന്ദ. മറഞ്ഞു ധർമ്മവും കർമ്മവും ശർമ്മവും, കുറഞ്ഞു ഭാഗ്യവും ദേവനാരായണ. അരുണപങ്കജം പോലെ വിളങ്ങുന്ന ചരണപല്ലവം രണ്ടുമുടയോനെ, ശരണം നീയിനി എപ്പോഴുമിപ്പാരെ. കരുണവാരിധേ ദേവനാരായണ, തരണം ഞങ്ങൾക്കു രാജ്യത്തിലേതാനും, വരണം നിന്നുടെ കാരുണ്യമെന്നെല്ലാം. അരുളിച്ചേവാനോ ഭാവിച്ചിരിക്കുന്നു തിരുമനക്കാമ്പിൽ ദേവനാരായണ. ഗുരുക്കളൊക്കവേ കൂടിയൊരുമിച്ചു നിരക്കമേവുന്ന ദിക്കിലെഴുന്നള്ളി ഇരിക്കണം ഭവാനെന്നു നിയോഗിച്ചു. പരക്കെ പാർത്ഥന്മാർ ദേവനാരായണ, നിരപ്പു സംസാരം കൊണ്ടു ഫലമില്ലെന്നെനിക്കു തോന്നുന്നു, നിരപ്പു സംസാരം കൊണ്ടു ഫലമില്ലെന്നെനിക്കു തോന്നുന്നു. വൃഷ്ണികുലോത്തമ സ്മരിപ്പുതാകണം കൗരവന്മാരുടെ ഇരിപ്പും സാമ്യവും ദേവനാരായണ. ദുരിതം ചെയ്തൊരു ദുശാസനൻ തൻ്റെ ചരിതമോർക്കാതെ സന്ധിക്കു ഭാവിക്കും. നരവരന്മാരാം നമ്മുടെ നാഥന്മാർ, സരസന്മാരത്രേ ദേവനാരായണ. ദുരിതം ചെയ്തൊരു ദുശാസനൻ തൻ്റെ
ചരിതമോർക്കാതെ സന്ധിക്കു ഭാവിക്കും നരവരന്മാരം നമ്മുടെ നാഥന്മാർ സരസന്മാരത്രേ ദേവനാരായണ.